ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോണ വീഡിയോ എന്ന് പറയുന്നത് കഫം പൂർണ്ണമായിട്ടും 2 ദിവസം കൊണ്ട് ഛർദ്ദിച്ചു പോകുന്ന നല്ലൊരു ഒറ്റമൂലിയാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുത്തിട്ടുള്ളതെന്ന് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ആദ്യമായിട്ട് ഒരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ആവശ്യമായിട്ടുള്ളത് കുറച്ച് നിങ്ങൾക്കൊക്കെ അറിയാവുന്ന തന്നെയാണ്, പനിക്കൂർക്കൽ എന്ന് പറയുന്ന ഔഷധ സസ്യത്തിൻ്റെ കുറച്ച് ഇലകളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമ്മുടെ കൈക്ക് ഒരു പിടി ഇലയോളം എടുക്കണം, എങ്കിൽ മാത്രമാണ് ഇതിൻ്റെ നീര് നമുക്ക് കുറച്ചധികം കിട്ടുള്ളൂ. അപ്പം ഞാൻ ഒരു പിടി ഇല എടുത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് നിലത്തോട് പറ്റി കിടക്കുന്നതുകൊണ്ട് തന്നെ മണ്ണൊക്കെ ധാരാളം ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല വൃത്തിയായി കഴുകിയെടുക്കണം. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു പിടി കൃഷ്ണ തുളസിയുടെ ഇലയാണ്. ഇതും ഒരു പിടിയോളം തന്നെ എടുക്കണം, എങ്കിൽ മാത്രമേ നീര് കുറച്ചധികം കിട്ടുകയുള്ളൂ. അതും ഈ പറഞ്ഞ പോലെ തന്നെ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കൃഷ്ണ തുളസി അഥവാ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ചുവന്ന തുളസിയുടെ ഇലയായാലും മതി. അപ്പോൾ ഇത് രണ്ടും കൂടെ ഞാൻ ഏകദേശം 1 കപ്പോളം എടുത്തിട്ടുണ്ട്. ഇത്രയും ഉണ്ടെങ്കിലാണ് നമുക്ക് കുറച്ചെങ്കിലും നീര് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇനി ഇതെന്ത് ചെയ്യണം എന്ന് വെച്ചാൽ, നമ്മളൊരു വാഴയുടെ ഇല എടുത്തിട്ട് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക ഈ ഇല. അതിനുശേഷം നമ്മൾ നല്ലതുപോലെ സാധാരണ വാട്ടിയെടുക്കില്ലേ, അതേപോലെ ഇതൊന്ന് പൊതിഞ്ഞതിന് ശേഷം വാട്ടിയെടുക്കുക. അത് കനലിൽ വെച്ചിട്ട് വേണേൽ വാട്ടിയെടുക്കാം നിങ്ങൾക്ക്. ഇല്ലാന്നുണ്ടെങ്കിൽ ഗ്യാസിൻ്റെ മുകളിൽ വെച്ചിട്ട് അങ്ങനെ വേണമെങ്കിലും വാട്ടിയെടുക്കാവുന്നതാണ്. കുറച്ച് കട്ടിയിൽ പൊതിയാണെന്നുണ്ടെങ്കിൽ ഇലയുടെ അടിഭാഗം കരിയാതെ നല്ലതുപോലെ തന്നെ വാടിക്കിട്ടും. അപ്പോൾ ഞാനിത് ഒരു ഇല മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ 2 ഇലയൊക്കെ എടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ കട്ടിയായിട്ട് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് വാട്ടിയെടുക്കുക കേട്ടോ. അപ്പം ഞാനിത് വാട്ടിയെടുത്തിട്ട് ഇതേപോലെ ഉണ്ട്, കണ്ടില്ലേ? അപ്പം നല്ലതുപോലെ തന്നെ വാടി കിട്ടിയിട്ടുണ്ട്. വാടി വരുമ്പോൾ ഇതുപോലൊരു കറുത്ത കളറിലൊക്കെ ഉണ്ടാവും. അപ്പം നല്ലതുപോലെ തന്നെ വാടി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, ഇതിൻ്റെ ചൂടോടുകൂടി തന്നെ പിഴിയാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും നല്ലത് അതാണ്. പക്ഷേ അങ്ങനെ നമുക്ക് പെട്ടെന്ന് കിട്ടില്ല, കാരണം കൈവെള്ളയിലൊക്കെ വെച്ച് നമ്മളിങ്ങനെ ആക്കുന്ന സമയത്ത് കൈ പൊള്ളി പോകാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ചൂടാറിയതിന് ശേഷം ഇങ്ങനെ പിഴിഞ്ഞെടുക്കുന്നുണ്ട്. കണ്ടില്ലേ? ആദ്യത്തെ തവണ നമ്മൾ പിഴിയുമ്പോൾ നല്ലതുപോലെ തന്നെ നീര് കിട്ടും. പിന്നീട് അങ്ങോട്ട് കുറച്ച് നീരേ കിട്ടുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് കൈവെള്ളയിൽ വെച്ചിട്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയാണോ എളുപ്പം അതുപോലെ നല്ലതുപോലെ തിരുമ്മി ഇതിൻ്റെ നീര് മുഴുവനായിട്ട് എടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഞാനിത് മുഴുവൻ എടുത്തിട്ട് കാണിച്ചു തരാം. ഇത് മുഴുവനും പിഴിഞ്ഞ് കഴിയുമ്പോഴേക്കും നല്ലൊരു ബ്ലാക്ക് കളറിലാണ് നമുക്കിത് കിട്ടുക. കാരണം തുളസി ഇലയുടെ മുഴുവൻ സത്തും ഇതുപോലെയാണ് ഉണ്ടാവുക മൊത്തത്തിൽ. ഇപ്പോൾ കണ്ടില്ലേ, ഒരു കപ്പോളം എടുത്തിട്ട് ഇത്ര മാത്രമാണ് നീര് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് അധികം ഒരുപാട് എടുക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ്, നിങ്ങൾക്ക് സൂക്ഷിക്കാവുന്നതാണ് ഇങ്ങനെ വെച്ചിട്ട്. ഇപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ ആക്കിയിട്ടുണ്ട്. ഞാൻ മുഴുവനും പിഴിഞ്ഞ് ഇത്ര ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തത് എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കൊരു ഇൻഗ്രീഡിയൻ്റ് കൂടി ഇതിനകത്ത് ചേർക്കാനായിട്ടുണ്ട്. അത് വേറൊന്നുമല്ല, നിങ്ങൾക്കെല്ലാം അറിയുന്ന പോലെ തന്നെ നമ്മുടെയൊക്കെ വീട്ടിൽ ധാരാളമായിട്ട് കിട്ടുന്ന ഇഞ്ചി കഷ്ണമാണ്. അതൊരു ഏകദേശം ഒരുപാടൊന്നും വേണ്ട, ഈ കാണുന്ന അളവിലുള്ള ഒരു വിരലോളം വലുപ്പത്തിലുള്ളത് മതി. അത് നല്ലതുപോലെ ഇടിച്ച് പിഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ മിക്സിയുടെ ജാറിൽ ഇതുപോലെ ഇട്ടിട്ടോ അതിന് നീര് പിഴിഞ്ഞെടുക്കുക. അതിന് ഒട്ടും തന്നെ വെള്ളം ചേർക്കാനായിട്ട് പാടില്ല. ഇതുപോലെ എടുത്തതിന് ശേഷം അരിപ്പയിൽ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് അരിച്ചിട്ട് അതിൻ്റെ നീരെടുക്കുക. അപ്പം മുഴുവൻ ആയിട്ടും ഞാൻ ഇതിനകത്തോട്ട് അരിപ്പയിലോട്ട് ഇട്ടിട്ടുണ്ട്. ആദ്യം ഒരു സ്പൂൺ എടുത്തിട്ട് ജസ്റ്റ് ഇതൊന്ന് അമർത്തി കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ ബാക്കി വരുന്ന ഭാഗത്തിൽ പിന്നെയും നീരുണ്ടാവും. അത് നമ്മൾ കൈ കൊണ്ട് തന്നെ എടുത്തിട്ട് നല്ലതുപോലെ തിരുമ്മി കൊടുക്കുക. അപ്പം പൂർണ്ണമായിട്ടും ആ നീര് നഷ്ടപ്പെടാതെ തന്നെ നമുക്ക് കിട്ടും. ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി, അപ്പം മുഴുവനായിട്ടും കിട്ടും. അപ്പം ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് കയ്യിന് ചെറിയ പുകച്ചിലൊക്കെ ഉണ്ടാവാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ അല്ലാത്തവർ അരിപ്പ കൊണ്ട് തന്നെ അരിച്ചാൽ മതി. എനിക്കിപ്പോൾ അങ്ങനെ പ്രശ്നമില്ലാത്തത് കൊണ്ട് ഞാനിങ്ങനെ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ നീര് നമുക്കൊന്ന് അരിച്ചെടുക്കാം. കാരണം ഇതിനകത്ത് ആ ഇഞ്ചിയുടെയും ഇല, നമ്മുടെ മുൻപ് പനിക്കൂർക്കലിൻ്റെയൊക്കെ ഇല അരിക്കാതെ ഇല എടുത്തിട്ടുണ്ടായിരുന്നത്, അതുകൊണ്ട് അതും കൂടെ ഇതിൻ്റെ കൂട്ടത്തിലിട്ടൊന്ന് അരിക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ ഈ പ്ലേറ്റിലോട്ട് തന്നെ ഒഴിച്ചു വെച്ചിട്ടുണ്ട്. ഇപ്പോൾ പ്യുവറായിട്ടുള്ള മരുന്ന് ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഇതിനകത്ത് യാതൊരുവിധ കരടുകളും ഇല്ല. ഇനി ഇതിനകത്തോട്ട് നമുക്ക് ഒരല്പം തേൻ ചേർത്ത് കൊടുക്കാനുണ്ട്. ഞാനിപ്പോൾ 1 സ്പൂൺ തേൻ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ തേൻ ചേർത്തിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. തേൻ അടിയിൽ ഇങ്ങനെ കട്ടിയായിട്ടിരിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്.
അതുകൊണ്ട് തന്നെ നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം വേണം കഴിക്കാനായിട്ട്. ഇത് നിങ്ങൾക്ക് ഇതുപോലെ ഉണ്ടാക്കിയതിന് ശേഷം 2 ദിവസം വരെ ഉപയോഗിക്കാവുന്നതാണ്. 2 ദിവസത്തിൽ കൂടുതലായിട്ട് ഇത് ഉപയോഗിക്കാൻ പാടില്ല. അപ്പോൾ ഈ മരുന്നിന് ഒരു വളിപ്പ് പോലത്തെ ഒരു ചൊയ അനുഭവപ്പെടാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ 2 ദിവസത്തിൽ കൂടുതൽ സൂക്ഷിക്കാനായിട്ട് പാടില്ല. അതുപോലെ തന്നെ നിങ്ങൾ കഴിക്കേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ 1.5 വയസ്സുള്ള കുട്ടികൾ മുതൽ നമുക്കിത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ 1.5 വയസ്സുള്ള കുട്ടികൾക്കാണെങ്കിൽ ഒരു 1/2 സ്പൂൺ മാത്രമേ ഇത് കൊടുക്കാൻ പാടുള്ളൂ. കാരണം ഇഞ്ചിയുടെയൊക്കെ എരിവ് നല്ലതുപോലെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ 1/2 സ്പൂൺ വീതം 3 നേരം കൊടുത്താൽ മതി. അതുപോലെ തന്നെ കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ പ്രയോജനകരമായിട്ടുള്ളതാണ്. ഭക്ഷണത്തിന് ശേഷം ഒരു 15 മിനിറ്റിന് ശേഷം മാത്രം കഴിക്കുക. അത് രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും കഴിക്കുക. ഭക്ഷണം കഴിച്ച ഉടനെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പം ഛർദ്ദിച്ച് പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഭക്ഷണം കൂടി അതിൻ്റെ കൂട്ടത്തിൽ വരും. അതുകൊണ്ടാണ് പറയുന്നത്. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, കൊച്ചു കുട്ടികൾക്കൊക്കെ ഈ മരുന്ന് കൊടുക്കുന്ന സമയത്ത് തരിപ്പിൽ പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അത് വളരെയധികം ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ഇത് 2 ദിവസം 3 നേരം വെച്ച് കഴിക്കുമ്പോഴേക്കും നിങ്ങൾക്ക് കഫം മുഴുവനായിട്ട് ഛർദ്ദിച്ച് തുടങ്ങുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് അറിയിക്കാനായിട്ട് മറക്കരുത്.